എല്ലാവർക്കും ന്യൂസ് ഫസ്റ്റ് മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്രിക്കറ്റ് വാർത്തകൾ ആദ്യമേ അറിയാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓസ്ട്രേലിയക്കെതിരായ പരമ്പരയ്ക്ക് ശേഷം ആരാധകർ കാത്തിരിക്കുന്ന മത്സരമാണ് ഇന്ത്യ സൗത്ത് ആഫ്രിക്ക T20. അതിലെ ആദ്യ മത്സരം ഇന്നലെ ആയിരുന്നെങ്കിലും അത് മഴമൂലം ഉപേക്ഷിക്കേണ്ടി വന്നിരുന്നു. ഈ T20 പരമ്പരയിലെ അടുത്ത മത്സരം നാളെയാണ്. രാത്രി 8:30 മുതലാണ് മത്സരം ആരംഭിക്കുന്നത്. രണ്ടാം മത്സരത്തിന് നാളെ ഇറങ്ങുന്ന ഇന്ത്യ ഇനിയുള്ള രണ്ട് മത്സരവും വിജയിച്ച് പരമ്പര നേടാൻ ആയിരിക്കും ശ്രമിക്കുക. ഇന്ത്യൻ നിരയിലെ സൂപ്പർ താരങ്ങളായ രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി എന്നിവർ നാളെയും ലഭ്യമാകുകയില്ല. അതുകൊണ്ട് തന്നെ രോഹിത്തിന്റെ അഭാവത്തിൽ സൂര്യകുമാർ യാദവാണ് ഇന്ത്യയെ നയിക്കുക. ഇനി ഇന്ത്യയുടെ നാളത്തെ സാധ്യത ഇലവനിലേക്ക് വന്നാൽ, ഓപ്പണിംഗിനായി ശുഭ്മാൻ ഗിൽ, ഋതുരാജ് ഗേക്വാദ് സഖ്യം ഇറങ്ങും. വൺ ഡൗണായി ശ്രേയസ് അയ്യർ എത്തും. ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവായിരിക്കും നാലാമനായി ഇറങ്ങുക. അഞ്ചാമനായി ഇഷാൻ കിഷൻ എത്തുമ്പോൾ ഫിനിഷിംഗ് റോളിലായി റിങ്കു സിംഗ് ഇറങ്ങും. ഓൾറൗണ്ടറായി രവീന്ദ്ര ജഡേജ ആയിരിക്കും നാളത്തെ മത്സരത്തിൽ കളിക്കുക. ബൌളിംഗിലേക്ക് വന്നാൽ സിറാജ്, കുൽദീപ് യാദവ് എന്നീ സീനിയർ താരങ്ങൾക്ക് പുറമെ അർഷദീപ് സിംഗ്, രവി ബിഷ്ണോയ്, മുകേഷ് കുമാർ എന്നിവരും ഉണ്ടാകും. ഓസ്ട്രേലിയക്കെതിരായ മത്സരം വിജയിച്ചതിന്റെ ആത്മവിശ്വാസത്തിൽ തന്നെ ആയിരിക്കും ഇന്ത്യ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ നാളെ കളിക്കാൻ ഇറങ്ങുക. എന്തായാലും ഇന്ത്യ ഇപ്പോൾ മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെക്കുന്നത്. ബാറ്റിംഗിലും ബൌളിംഗിലും മികച്ച ഒരുപാട് താരങ്ങൾ ഇപ്പോൾ ഇന്ത്യക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പരമ്പരയും അനായാസം ഇന്ത്യക്ക് നേടാൻ ആകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് താഴെ കമന്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.